Hare Hare Krishna, Hare Hare Krishna, Krishna Krishna, Hare Hare, Hare Hare Rama, Hare Hare Rama, Rama, Rama Rama, Hare Hare Hare, Hare, Hare Hare Krishna, Krishna, Hare Hare Krishna, Krishna, Krishna Hare Krishna, Hare, Hare Hare, Hare Hare Rama, Rama, Hare Hare Rama, Krishna, Rama Rama, Hare Rama Hare, Rama, Hare Hare, Hare Hare Krishna, Krishna, Hare Hare Krishna, Krishna, Krishna Krishna Krishna, Hare Hare, Hare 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 Rama, Hare Rama, Rama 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 Rama, Rama, Hare Hare Hare, Hare Hare Krishna, Krishna, Hare Hare Krishna, Krishna, Krishna Krishna Krishna, Krishna, Hare Hare Hare, Hare, Hare Hare Rama, Hare Hare Rama, Rama Rama, Hare Hare, Hare Hare Krishna, Hare Krishna, Krishna Hare Krishna, Hare Hare Hare, Krishna, Hare Rama, Hare Rama, Rama Hare Rama, Hare Hare, Rama, Hare Rama, Rama Rama Rama, Hare Hare Hare. Hare. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, Hare എല്ലാവർക്കും പ്രണാമം. ഹരേ Hare കൃഷ്ണ, Krishna Mataji, Pranam ഹരേ Mataji. ഹരേ കൃഷ്ണ, പ്രണാമം Hare മാതാജി. Krishna ഹരേ Mataji. കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം ശ്രീധന്യേന ഭൂതലേ സ്വയം രൂപ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യസിദ്ധോഭ്യേവ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 11 വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മള് പഠിക്കാൻ പോകുന്നത്. നല്ലൊരു അധ്യായമാണ്. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ വിരാട് രൂപം, വിശ്വരൂപം. അതായത് ഭഗവാൻ എല്ലാ ദേവി ദേവന്മാരും എല്ലാതും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ വിശ്വരൂപത്തില് ഭഗവാന്റെ കൂടെ എല്ലാവരെയും കൂടി കാണിക്കുന്ന രൂപമാണ് ഭഗവാന്റെ വിശ്വരൂപം. നമുക്ക് നോക്കാം വിശ്വരൂപം. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമുക്ക് മനസ്സിലായി ഭഗവാൻ ആരാണ്, അവതാരമല്ല, ഭഗവാൻ ഒരു അവതാരിയാണെന്ന് മനസ്സിലായി. കാരണം എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ ദേവി ദേവന്മാരെല്ലാവരും അവതരിച്ചിരിക്കുന്നത്. അവരുടെ ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഉറവിടം ആയതുകൊണ്ട് ഭഗവാൻ ഒരു അവതാരമല്ല, ഭഗവാൻ ഒരു അവതാരിയാണ്. നമുക്ക് ഇന്നത്തെ അധ്യായം നോക്കാം. അധ്യായം 11 വിശ്വരൂപം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മതനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംചിതം യത്യോക്തം വജസ്തേന മോഹായം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ
വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഇപ്പോ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ? അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഈ പരമരഹസ്യമായിട്ടുള്ള ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നപ്പോ എനിക്ക് ഈ ഉപദേശങ്ങളൊക്കെ കേട്ടതിനാൽ എന്റെ മനസ്സിലുണ്ടായിരുന്ന വ്യാമോഹങ്ങളെല്ലാം എന്താണ്? അതൊക്കെ മാറിയിരിക്കുന്നു. അപ്പൊ എല്ലാ വ്യാമോഹങ്ങളും അർജുനന്റെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ വ്യാമോഹങ്ങളും മാറിയിരിക്കുന്നു. അർജുനൻ ഇപ്പൊ ശരിക്കും ഭഗവാനെ കുറിച്ചൊരു ബോധമുണ്ട് അല്ലെ? ഭഗവാനെ ശരിക്കും മനസ്സിലാക്കി. അപ്പൊ അർജുനന് ശരിക്കും ഒരു ബോധോദയം ഉണ്ടായിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇനി നമുക്ക് അടുത്തതിൽ എന്താ നോക്കാം. ഏവമേതത് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപ ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പോ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അർജുനൻ അടുത്ത കാര്യം എന്താ പറയണത്? ഭഗവാനോട് പറയാണ്, ഇനി അങ്ങയുടെ ഈ പറഞ്ഞ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അങ്ങ് എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് എനിക്ക് കാണാനായിട്ട് ആഗ്രഹമുണ്ട് പറഞ്ഞു. എല്ലാത്തിന്റെ ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ അർജുനൻ എന്താ പറയണത്? അർജുനന് ഭഗവാനെ ആ രൂപത്തില് എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. കാരണം എങ്ങനെയാണത് എല്ലാവരും ഭഗവാനിൽ ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണമെന്നാണ് ആര് പറഞ്ഞത്? അർജുനൻ പറഞ്ഞത്. കാരണം അർജുനനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭഗവാന്റെ ഈ പ്രസ്താവനകളിലെല്ലാം ആർക്ക് അറിയാം? സാധാരണ രീതിയിൽ അർജുനൻ അറിയാം ഭഗവാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാത്തിന്റെ ഉറവിടാന്നൊക്കെ അർജുനന് മനസ്സിലായി. പക്ഷെ അർജുനൻ എന്നിട്ടും ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്താണ്? സാധാരണ ജനങ്ങൾക്ക്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ മാത്രം ഭഗവാനെ കാണുന്ന സാധാരണ ജനങ്ങളുടെ മുന്നില് ആ വിശ്വാസം ഉളവാക്കാൻ വേണ്ടി, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള ഒരു വിശ്വാസം സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അർജുനൻ എന്താവശ്യപ്പെട്ടത്? ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആവശ്യപ്പെട്ടത്. കാരണം മറ്റുള്ളവർക്കും കൂടി വിശ്വാസം ഉളവാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിച്ചത്. മാത്രമല്ല ഭാവിയില് അവതാര പുരുഷൻ എന്ന് പറഞ്ഞ് കുറെ പേരിങ്ങനെ വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, കാരണം ഈ വിശ്വരൂപം കാണിക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? അവതാര പുരുഷന് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ അത് സ്ഥിരീകരിക്കാനും വേണ്ടിയിട്ട്, കാരണം ഇവര് ആരെങ്കിലും ഇതേപോലെ തന്നെ അവതാരമാണ്, ഭഗവാനാണെന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ വിശ്വരൂപം കാണിക്കാൻ ആർക്കേ സാധിക്കൂ? ഭഗവാന് മാത്രമേ കാണിക്കുള്ളൂ. അപ്പൊ അതും ഒരു മാനദണ്ഡമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ എന്താവശ്യപ്പെട്ടത്? ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിച്ചത്. കാരണം സാധാരണ ഭക്തന്മാർക്ക് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാൻ ആരാധിക്കാൻ ഇഷ്ടം, വിശ്വരൂപത്തിലല്ല. പക്ഷെ അർജുനൻ ആഗ്രഹിക്കാൻ കാരണം, അർജുനൻ ഭഗവാനെ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ കുറിച്ച്. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. അപ്പൊ ഭഗവാൻ ഇങ്ങനെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അർജുനന് ഭഗവാന്റെ ദിവ്യരൂപം കാണിച്ചു കൊടുക്കാൻ പോകാണ്. പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ ദിവ്യരൂപം നീ കണ്ടുകൊള്ളാനാ പറയുന്നത്. ആ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? കൃഷ്ണന്റെ മറ്റുള്ള അവതാരങ്ങൾ മുഴുവൻ, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും നമ്മൾ ആ ഗോലോക ചാട്ടില് മനസ്സിൽ ഓർത്താൽ അറിയാൻ പറ്റും. നമ്മള് പറഞ്ഞു ഫസ്റ്റ് ഭൗതിക ലോകം കഴിഞ്ഞിട്ട് സെക്കൻഡ് പാർട്ട് പറയുന്നത് ഭഗവാന്റെ എല്ലാ അവതാരങ്ങൾക്കും ഓരോ ധാമകൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? നമ്മള് ഓരോരുത്തർക്കും ഓരോ ധാമുണ്ട്. നമ്മളെ ഭഗവാന്റെ ഏതൊക്കെ അവതാരങ്ങളുണ്ടോ ഓരോരുത്തർക്കും ഓരോ ധാമങ്ങളുണ്ട്. അതായത് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എവിടെ സ്ഥിതി ചെയ്യാണ്? പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യാണ്. പരവ്യോമം എന്നല്ലേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരവ്യോമം എന്ന് വെച്ചാൽ ഈ വൈകുണ്ഠ ലോകങ്ങള്. ഈ വൈകുണ്ഠ ലോകങ്ങളിലാണ് എല്ലാ അവതാരങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോരോ എന്താ പറയാ ധാമകളുണ്ട്, ഓരോ വീടുകളുണ്ടെന്ന് കൂട്ടിക്കോളൂ. അപ്പൊ ഓരോരുത്തർക്കും ഉണ്ട്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെയല്ല. ഭഗവാന്റെ വിശ്വരൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അർജുനനെ കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം. അതൊരു ഭക്തന് സാധാരണ എന്താണ് പറയാ, ഭഗവാനെ ദർശിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടം ഏത് രൂപത്തിലാണ്? ഭഗവാന്റെ രൂപത്തില്, ശംഖ് ചക്ര കഥ അതല്ല, മറ്റേ നമ്മളുടെ കൃഷ്ണന്റെ രൂപത്തിലാണ് ഭഗവാനെ ദർശിക്കാൻ ഇഷ്ടമുള്ളത്.
പക്ഷെ അർജുനൻ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഭഗവാൻ ഇപ്പൊ വിശ്വരൂപം കാണിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ എല്ലാം സദാ എപ്പോഴെവിടെ സ്ഥിതി ചെയ്യാണ്? വൈകുണ്ഠ ലോകങ്ങളില് സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. ഒരു ഭക്തന് സാധാരണയായി ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷാൽ താല്പര്യം ഉണ്ടാവാറില്ല. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു. അത് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ ഒരു രൂപം കാണിച്ചത്. അപ്പൊ വിശ്വരൂപത്തിന് മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് പ്രത്യേകത എന്താണ്? അത് ആ ഒരു സമയത്ത് മാത്രം കാണിച്ചു കൊടുത്തൊരു രൂപമാണ് എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത്. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങൾ എന്താണ്? അത് സ്ഥിരമായിട്ടുള്ളതാണ് അല്ലെ? ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ധാമം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെ ഇപ്പൊ ഭഗവാന്റെ ശ്രീരാമചന്ദ്രനായാലും വാമനനായാലും ഭഗവാന്റെ ഏതൊക്കെ അവതാരങ്ങളുണ്ടോ അവർക്കെല്ലാവർക്കും അവിടെ വൈകുണ്ഠ ലോകങ്ങളില് ഓരോ ലോകങ്ങൾ അവർക്കൊക്കെ ഉണ്ട്. പക്ഷെ വിശ്വരൂപത്തിന് അതില്ല. അതാണ് വിശ്വരൂപത്തിന് മറ്റുള്ള അവതാരങ്ങൾക്കുള്ള പ്രത്യേകത. മറ്റുള്ള അവതാരങ്ങളൊക്കെ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യാണ്, വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യാണ്. അതിനൊക്കെ ഓരോ എന്തുണ്ട്? ഓരോ ലോകങ്ങളുണ്ട് അവർക്ക് എല്ലാവർക്കും. പക്ഷെ വിശ്വരൂപത്തിന് അതില്ല. ഇനി അർജുനൻ കണ്ടോളാൻ പറയാണ്. പിന്നെന്താണ്? എന്നത്തു മാം ശക്യസേ ദ്രഷ്ടു മാനേനൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. പിന്നെന്താ പറഞ്ഞ? പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് എന്നെ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഞാൻ എന്ത് തരാണ്? ദിവ്യ ചക്ഷുസ് നൽകാണ്. അതുകൊണ്ട് നീ എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളാനാ പറയണത്. പണ്ട് ഇതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റത്തെ അധ്യായത്തിൽ ആർക്കാണ് ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? ഓർമ്മയുണ്ടോ? സഞ്ജയന് ദിവ്യ ചക്ഷുസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്, യുദ്ധക്കളത്തിലെ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സഞ്ജയന് എന്തുണ്ടായിരുന്നു? ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ അർജുനന് ഭഗവാൻ എന്ത് കൊടുക്കാണ്? ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. കാരണം ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ വേണ്ടിയിട്ട്. കാരണം സാധാരണ നേത്രങ്ങൾ കൊണ്ട് എന്ത് കാണാൻ സാധിക്കില്ല? ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ആത്മാവ് കൊണ്ടാണ്, മനസ്സുകൊണ്ടല്ല, ആത്മീയ നേത്രങ്ങൾ കൊണ്ടാണ് എന്ത് ദർശിക്കേണ്ടത്? വിശ്വരൂപം ദർശിക്കേണ്ടത്. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല വേണ്ടത്. നമ്മൾ എന്താണ്? നമ്മളുടെ ആ വീക്ഷണം മാറ്റാനാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുനന്റെ ആഗ്രഹം പ്രകടിപ്പിച്ച ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? വിശ്വരൂപം ദർശിക്കാനായിട്ട് ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതി ഉണ്ട് അല്ലെ? അതുകൊണ്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇപ്പൊ ഈ ടെലസ്കോപ്പും ഇതൊക്കെ നോക്കുന്നത് എന്തിനാണ് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിധിയുണ്ട്. നമ്മൾക്ക് എല്ലാതും ചെറിയ ചെറിയ സൂക്ഷ്മമായിട്ടുള്ള വസ്തുക്കളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം പരിമിതമാണ് ഇന്ദ്രിയങ്ങൾ. അപ്പൊ നമുക്കറിയാം, ഒരു എപ്പോഴും മുറിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു കണ്ണാടിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലാവണത്? അത് ഫുള്ളായിട്ട് ഇരിക്കുന്ന പോലെ തോന്നും. അതിന്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? കാണാൻ സാധിക്കില്ല. അതായത് ആ ഇന്ദ്രിയങ്ങൾക്ക് എന്തുണ്ട്? നമ്മളുടെ എല്ലാത്തിനും ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളുടെ ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനനെ കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യ ഉത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും വേണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞത് ശരിയാണെന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ എന്താവശ്യപ്പെട്ടത്? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിച്ചത്. ഇനി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് വർണ്ണന തുടങ്ങാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ശ്ലോകം കൂടി വായിക്കാം. ഹരേ കൃഷ്ണ. ഇനി സഞ്ജയനാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ വിശ്വരൂപം സഞ്ജയനും കാണാണ് പറയാണ്. അനേക വക്ത നയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവ അനന്തം വിശ്വതോമുഖം. എന്താ പറയണ? വായിക്കുമ്പോ നമുക്ക് മനസ്സിലാവണം. എന്താ പറയണത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അർജുനൻ എന്തൊക്കെയാ കാണുന്നത്? അർജുനൻ കണ്ടു എന്നാ പറയണത്. അപ്പൊ ഇത് ആരാ പറയണത്? സഞ്ജയനാണ് ഇത്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകൾ, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളെല്ലാം ആര് കാണാണ് ഇവിടെ? അർജുനൻ കാണാണ്. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം.
അർജുനൻ കണ്ടത് കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങൾ, ഇതിനൊന്നും എന്താണ് എണ്ണ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പ്രപഞ്ചത്തിൽ എങ്ങും ചിതറിക്കിടക്കുന്നതാണ് എന്ത് ഭഗവാന്റെ ഈ വിശ്വരൂപം, ഇതിന്റെയൊക്കെ ആവിഷ്കാരങ്ങൾ. പക്ഷെ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് ഒരു സ്ഥലത്ത് തന്നെ ഒരുത്തിൽ തന്നെ നിന്നുകൊണ്ട് ഇതെല്ലാം ഒരേ സമയം കാണാൻ ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണ്. ഭഗവാന്റെ പ്രഭാവം അത്രയും ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കാണ്. പക്ഷെ ഭഗവാനെ ഒരു സ്ഥലത്തും തന്നെ നിന്നുകൊണ്ട് കാണാനായിട്ട് ഇവർക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപമാണ്. നമ്മൾ ആ പിക്ചർ നോക്കുമ്പോൾ നമുക്കറിയാം അനേകം മുഖങ്ങളും നമ്മൾ കാണുന്ന എന്തൊക്കെയാ ശിവനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ, അതെല്ലാ ദേവി ദേവതമാരും എല്ലാവരും ഭഗവാന്റെ വിശ്വരൂപത്തിൽ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുകയാണ്. എന്നത് പറയണത് അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ സുഗന്ധ ദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. പിന്നെന്താ പറയണത്? അത്ഭുതവും അമേയവുമായിരുന്നു ആ രൂപം എന്ന് പറയാനിരുന്നിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഈ അടുത്തതിൽ എന്താ പറയണത്? ദിവി സൂര്യ സഹസ്രസ്യ പദുത്ഥിത യതീഥ സദൃശി സ്യാത് ഭാസസ്തസ്യ മഹാത്മന. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. പിന്നെന്താ പറയണത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു എന്ന് പറയുന്നത് ആ രൂപത്തിനെ പറയുന്നത്. അത്രയും വിവരിക്കാൻ കഴിയാത്തതായിരുന്നു അർജുനൻ കണ്ട ആ ദൃശ്യം. ഇത് ആരാണ് പറയണത്? സഞ്ജയനാണ് പറയണത്. കാരണം സഞ്ജയൻ കണ്ട ഈ രൂപത്തെ കുറിച്ച് ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണില്ലല്ലോ. അപ്പൊ ധൃതരാഷ്ട്രക്ക് പറഞ്ഞാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് സഞ്ജയൻ എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രഭാപൂരം എങ്ങനെയായിരിക്കോ ആ പ്രകാശത്തിനോട് തുല്യമായിരിക്കുന്ന പറഞ്ഞത്. കാരണം ഒരു സൂര്യന്റെ പ്രകാശം തന്നെ നമുക്കറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. അങ്ങനത്തെ ഒരു 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചിട്ടുണ്ടാവണമെങ്കിൽ എങ്ങനെയാ ഉണ്ടാവാം? അത്രയും, അതായത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല സഞ്ജയൻ. അത് എങ്ങനെയാണ് പറയാനായിട്ട് ആ മനസ്സിന്റെ ചിത്രീകരിക്കാനായിട്ട് സാധിക്കാതെ അർജുനൻ അത്രയും സഞ്ജയൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. കാരണം സഞ്ജയൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സഞ്ജയന് തന്നെ വാക്കുകൾ കിട്ടുന്നില്ല. അപ്പൊ ആ സഞ്ജയന്റെ മനസ്സിലുണ്ടായിരുന്ന ആ ചിത്രീകരണത്തിന് ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ഇങ്ങനെ 1000 സൂര്യൻ ഒരുമിച്ച് ഉദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രകാശത്തോട് തുല്യമായിരുന്നു ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് ഇവിടെ ഉപമിച്ച് പറഞ്ഞു കൊടുക്കാണ്. ആരുടെ അടുത്ത്? ധൃതരാഷ്ട്ര അടുത്ത് പറഞ്ഞു കൊടുക്കാണ്. 1000 സൂര്യചന്ദ്രന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു വിശ്വാത്മകമായ ഭഗവാന്റെ ആ പ്രഭാപൂരം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ വിദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ഇവിടെ അർജുനൻ എന്താ പറയണത്? അർജുനൻ പറയണ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും അർജുനൻ എവിടെ കാണാണ്? ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ കാണാണ്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. എല്ലാ ദേവി ദേവന്മാരെ ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ അർജുനൻ ദർശിക്കുകയാണ് ചെയ്യുന്നത്. സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവനെ കാണുന്നു. ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു എന്ന് പറയാം. അപ്പൊ പ്രപഞ്ചത്തിലെ എല്ലാവരെയും ഭഗവാന്റെ ഈ വിശ്വരൂപത്തിൽ അർജുനൻ കാണാണ്. ആദിമനായിട്ടുള്ള ബ്രഹ്മാവിനെയും പിന്നെ അതേപോലെ തന്നെ ഗർഭോദകശായി വിഷ്ണുവിനും എത്തിയായിട്ടുള്ള ദിവ്യ സർപ്പത്തെയും അർജുനൻ കണ്ടു എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാവരെയും ഭഗവാൻ ഇവിടെ കാണാണ്. എവിടെ കാണാണ്? ഈ ഭഗവാന്റെ ഈ വിശ്വരൂപത്തിൽ ദർശിക്കാണ്. സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എല്ലാവരും എവിടെ കാണാണ്? ഭഗവാന്റെ ദിവ്യരൂപത്തിൽ ദർശിക്കുമ്പോ കാണാണ്. ഇനി അനേകബാഹൂദര വക്ത്രനേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാംദം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ,
ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്ത്യമോ അന്തമോ കാണുന്നില്ല. പിന്നെന്താ പറയണത്? ജഗന്നാഥ എന്ന് പറയുന്ന ഭഗവാന് ജഗത്തിന്റെ നാഥ എന്നാ പറയുന്നത്. വിശ്വരൂപ എന്നാ വിളിക്കുന്നത് ഭഗവാന്. കാരണം ഭഗവാൻ എന്താണ്? അനന്ത രൂപത്തിലാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിലൂടെ സർവ്വ പ്രപഞ്ചങ്ങളെയും കാണാൻ ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണ്. അപ്പൊ അർജുനൻ ഭഗവാനെ വിളിക്കുകയാണ്, അയ്യോ ജഗന്നാഥ വിശ്വരൂപ എന്ന് വിളിക്കണം. അങ്ങയുടെ ശരീരത്തിൽ നിന്ന് എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. അവയ്ക്ക് ആദ്യവും അന്ത്യവും അവസാനമൊന്നും എന്ത് കാണില്ല, മധ്യവും അവസാനമൊന്നും അർജുനൻ കാണുന്നില്ല. കിരീടിനം ഗതിനം ചക്രിണിം ച തേജോ രാശിയും സർവദോക്തി മന്ത്രം പശ്യാമി ത്വാം ദുർനിരീക്ഷം സമന്ത ദീപ്താനലാർക്കദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴയെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എന്താ പറയണത്? എല്ലാവിടവും ആളിക്കത്തുന്ന അഗ്നിയുടെയും അതേപോലെ തന്നെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ആ തീ ആളിക്കത്തുന്ന തീക്കും ഉച്ചയ്ക്ക് സമയത്തുള്ള ആ സൂര്യനും പ്രത്യേകതയുണ്ട് അല്ലെ? ഭയങ്കര ചൂടായിരിക്കും ആ സമയത്ത്. ആ പ്രകാശത്തിന് പ്രത്യേകതയുണ്ട്. ആ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമാണ് എന്ത്? ഭഗവാന്റെ ആ ഒരു ജ്യോതിസിനെ പറ്റി പറയണ കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. നമുക്ക് കാണാനായിട്ട് നമുക്കറിയാം, ഉച്ചയ്ക്ക് നമുക്ക് ആ പ്രകാശത്തിന്റെ ആ കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടുള്ള അങ്ങയുടെ രൂപമെങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അങ്ങനെയാണെങ്കിൽ പോലും എനിക്ക് ചുറ്റും എന്ത് കാണാൻ സാധിക്കാണ്? ഭഗവാന്റെ ആ തേജോമയമായിട്ടുള്ള രൂപം കാണാനായിട്ട് സാധിക്കാണെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്, അർജുനൻ ഇവിടെ പറയുന്നത്. അമീച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനി പാലസംഖ്യൈ ഭീഷ്മദ്രോണ സൂതപുത്രസ്തഥാസ്തൗ സഹസ് മദീയൈരപി യോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാ കരാളാനി ഭയാനകാനി കേചീതി ലഗ്നാ ദശനാന്തരേഷു സദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. ധാർതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. പിന്നെ അർജുനൻ എന്താ കണ്ടത്? ഇപ്പൊ ഭഗവാന്റെ ആ രൂപത്തിൽ മാറ്റം സംഭവിക്കുകയാണ്. ഭഗവാന്റെ രൂപത്തിന്റെ ആ സ്ഥിതി മാറാണ് ചെയ്യുന്നത്. അപ്പൊ അത് അവിടെ അർജുനൻ എന്ത് കണ്ടു? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ ആരാണ്? അവരെ സഹായിക്കുന്ന എല്ലാ രാജാക്കന്മാരും, ഭീഷ്മര്, ദ്രോണര്, കർണര്, ഈ പറഞ്ഞ പ്രമുഖ യോദ്ധാക്കൾ എല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതാണ് പിന്നെ ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. ഇതുവരെ അർജുനൻ ഭഗവാന്റെ ആ രൂപത്തെയൊക്കെ വർണ്ണിച്ച് അത് കേട്ട് ഭഗവാൻ പതുക്കെ എന്ത് ചെയ്ത് ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി, ആ സ്ഥിതി അങ്ങോട്ട് മാറ്റിയപ്പോ പിന്നെ അർജുനൻ എന്താ കാണാൻ സാധിക്കുന്നത്? അവിടെ ധൃതരാഷ്ട്രപുത്രന്മാരും അവരെ സഹായിക്കുന്ന എല്ലാ രാജാക്കന്മാരും, ഭീഷ്മരും, ദ്രോണരും, കർണരും ഇവരെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതാണ് പിന്നെ ആര് കണ്ടത്? അർജുനൻ കണ്ടത്. പിന്നെ അത് മാത്രല്ല, ആ ദ്രംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകള് ചതഞ്ഞരയുന്നു. അപ്പൊ ചിലരുടെ ശിരസുകൾ എന്താണ്? ചതഞ്ഞ് അരയുന്നതായിട്ടും അർജുനന് കാണാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനനെ സഹായിക്കാനുണ്ടായവരല്ല, അല്ലാത്തവരെല്ലാവരും പാണ്ഡവപക്ഷത്തുള്ളവരും പോയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും എന്താണ്? ഭഗവാന്റെ ഈ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് അർജുനൻ കാണാണ്. ഒപ്പം തന്നെ അവരുടെയൊക്കെ ശിരസുകളൊക്കെ എന്താണ്? ചതഞ്ഞറിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അർജുനന് പേടിയായി. അർജുനന് ഇത് കണ്ടപ്പോ എന്താണ്? അർജുനന് ഇപ്പൊ ഇവിടെ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. പക്ഷെ അർജുനൻ ഇത് കണ്ടപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ ഇനി ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്. അർജുനൻ എന്താ ചോദിക്കുന്നത്? അഘാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീത വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ഭഗവാനെ വിളിക്കാണ് ദേവാധിദേവ, ഉഗ്രമൂർത്തേ. കാരണം ആ പേരിന്റെ രീതി തന്നെ മാറ്റി ഭഗവാൻ ഉഗ്രമൂർത്തേ എന്നാ ഭഗവാൻ വിളിക്കുന്ന അർജുനൻ. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായി അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇവിടെ
അർജുനൻ നോക്കിയപ്പോ കണ്ടൂല, അർജുനൻ കണ്ടു ഈ പ്രതിപക്ഷത്തിലുള്ള എല്ലാ യോദ്ധാക്കളായിട്ടുള്ള എല്ലാവരും, ധൃതരാഷ്ട്രപുത്രന്മാരും പിന്നെ ദ്രോണരും ഇവരൊക്കെ അർജുനനെ സഹായിക്കുന്ന സേനാധിമാരടക്കം അവരൊക്കെ എവിടേക്ക് പോകാണ്? ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കയറി പോകുന്നത് കണ്ടപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ എന്നാ വിളിക്കുന്നത്, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് പറഞ്ഞു തരണേന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധഃ. എന്താ പറയണത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ ആരാണ് പറഞ്ഞത്? ഞാൻ കാലമാണെന്നാ പറഞ്ഞത്. കാലമാകുന്നു ഞാൻ, എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഞാൻ ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അപ്പൊ ഇവിടെ കാണുന്ന ഈ ജനങ്ങളൊക്കെ നശിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കാലമാകുന്നു ഞാൻ. നിങ്ങൾ പാണ്ഡവരെ ഒഴികെ രണ്ട് കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ നിങ്ങള് പാണ്ഡവരൊഴികെയുള്ള എല്ലാ യോദ്ധാക്കളും, രണ്ട് കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടുമെന്ന് ഇവിടെ ആര് പറയാണ്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവാന്റെ ഈ രൂപം ദർശിച്ച അർജുനന് പേടിയായതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, പാണ്ഡവരൊഴികെയുള്ള എല്ലാ പോരാളികളും കൊല്ലപ്പെടും. കാരണം ഞാൻ ആരാണ്? ഇവരൊക്കെ നശിപ്പിക്കാൻ വന്നിട്ടുള്ള ഒരു കാലമാകുന്നു ഞാനാണെന്ന് പറയുന്നത്. അപ്പൊ സംഹാരപരമായ കാലം, സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകുന്നതാണ്. അതാണ് പ്രകൃതിയുടെ നിയമമാണ്. അതിൽ എല്ലാവരുടെ ഒരു ഈ ഭൗതിക ലോകത്തിൽ നിൽക്കേണ്ട ഒരു സമയം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തിന്റെ ഒരു സെക്കൻഡ് പോലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഹിതമനുസരിച്ച് നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്താൽ പറ്റും? അപ്പൊ മരണപ്പെട്ടേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും, ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും പരമപുരുഷന് ഒരിക്കൽ എന്താവേണ്ടി വരും? ഭക്ഷണമായി തീരേണ്ടി വരും. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ രണ്ട് കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും, ഇവരെ നശിപ്പിക്കാനായിട്ട് വന്നിട്ടുള്ള കാലമാകുന്നു ഞാനെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ തസ്മാത് ത്വമുത്തിഷ്ഠ യശോലഭസ്സോ ജിത്വാ ശത്രുൻ പുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചീൻ. ഇനെന്താ പറയണത്? അതിനാൽ എഴുന്നേൽക്കൂ. അപ്പൊ അർജുനനോട് പറഞ്ഞില്ല, ഞാൻ കാലമാകുന്നു ഇവരൊക്കെ നശിപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പറയുന്ന, അതിനാൽ നീ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാകുന്നേയുള്ളൂ, സവ്യസാചീൻ. അർജുനൻ ഇവിടെ ഭഗവാൻ എന്തെന്നാ വിശേഷിപ്പിച്ചിരിക്കുന്നത്? സവ്യസാചിൻ എന്നാ പറയുന്നത്. അമ്പെയ്യുന്നതിൽ ഏറ്റവും വിദഗ്ധനായിട്ടുള്ളത് കൊണ്ടാണ് അർജുനൻ എന്ത് പറയുന്നത്? സവ്യസാചിൻ എന്ന് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ എന്നാണ് അർജുനനോട് പറയുന്നത്. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായി രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്നാ വരുന്നത്? അർജുനൻ ശരിക്കും ഇവിടെ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ശരിക്കും ഇവരെല്ലാവരും ആര് കൊന്നു കഴിഞ്ഞു? ഓൾറെഡി ഭഗവാൻ കൊന്നു കഴിഞ്ഞു. നീ ഒരു ആയുധം, ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് സവ്യസാചിൻ, പൊരുതി നീ യശസ് നേടാൻ, നീ വെറുതെ ഒന്ന് പൊരുതിയാൽ മാത്രം മതി. ഞാൻ ഇവരെല്ലാവരും ഓൾറെഡി വധിച്ചു കഴിഞ്ഞു. കാരണം നമ്മൾ കണ്ടു, അർജുനൻ ഇപ്പൊ പറഞ്ഞല്ലോ, എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നത് ആര് കണ്ടു? അർജുനൻ കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഭഗവാൻ കൊന്നു കഴിഞ്ഞു. പക്ഷെ അർജുനനോട് പറയാണ്, നീ ഒരു നിമിത്തം മാത്രം, നീ ഒരു ഉപകരണം മാത്രമായി നിന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതി. നിന്റെ യശസ് നേടാൻ നീ തയ്യാറാകൂ, നീ അങ്ങനെ നിന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതി. ഞാൻ ഇവരെയൊക്കെ മുന്നേ തന്നെ കൊന്നു കഴിഞ്ഞു എന്നുള്ളത് ആരോട് പറഞ്ഞു കൊടുക്കാണ്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കാരണം എല്ലാവരുടെയും ഒരു സമയം കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു, എല്ലാവരും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തിരിച്ചു പോകേണ്ടവരാണ്. അപ്പൊ ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനുള്ള ഒരു അവസരം ആര് കൊടുക്കാണ്? ഇവിടെ ഭഗവാൻ കൊടുക്കാണ്. അതാണ് നമ്മളുടെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെ തന്നെ ഉദ്ദേശം തന്നെ. അപ്പൊ ഈ യുദ്ധഭൂമിയിലും എല്ലാവരെയും ഓൾറെഡി ആര് വധിച്ചു കഴിഞ്ഞു? ഭഗവാൻ വധിച്ചു കഴിഞ്ഞു. അപ്പൊ അർജുനനെ ഒരു ഉപകരണമാക്കി വെക്കുന്നു മാത്രമേ ഉള്ളൂ. ഇവരെ ഓൾറെഡി എല്ലാവരെയും വധിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയുന്നതാണ്, നീ പൊരുതി യശസ് നേടാനാ പറയണത്. കാരണം ഓൾറെഡി ഒരാൾ ചെയ്തു കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പൊ നീ അത് ചെയ്തു കഴിഞ്ഞ എന്താണ്? നിനക്കതിന്റെ ആ ഒരു പേര് കിട്ടും, പെരുമ കിട്ടുന്ന മാത്രമേ ഉള്ളൂ.
ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ ആര് പറയാണ്? കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് സവ്യസാചി എന്നാണ് അർജുനനെ ഭഗവാൻ സംബോധന ചെയ്യുന്നത്. ഇനി അപ്പൊ അതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്തായി? അർജുനന് വീണ്ടും പ്രയാസമായി. കാരണം ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി തന്നു. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ അർജുനൻ എന്താ പറയണത് ഭഗവാന്റെ അടുത്ത്? സഖേ ധിമത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാത പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോഥവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയ്യേ ത്വമാഹമഹ പ്രമേയം. ഇപ്പൊ എന്താ പറയണ? ഇതൊക്കെ കേട്ടപ്പോ അർജുനന് വിഷമായില്ലേ? അർജുനൻ പറയാണ്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനന് ഭഗവാനെ കുറിച്ച് ഇങ്ങനെയൊക്കെ അറിഞ്ഞപ്പോഴും കേട്ടപ്പോഴും അർജുനന് സഹിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? അർജുനൻ ചിന്തിക്കുകയാണ്, ഇത്രയും വലിയൊരു മഹാന് എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു പോയത്, എന്തൊക്കെയാണ് ഞാൻ ചെയ്തു പോയത് എന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്. അർജുനന് ഭയങ്കര പ്രയാസമായി. അർജുനൻ പറയാണ്, ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്ന് വിളിക്കുന്നത് അങ്ങയോടുള്ള സ്നേഹം കൊണ്ടോ സംഭ്രാന്തി കൊണ്ടാണ് ഇതൊക്കെ വിളിച്ചതെങ്കിലും തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുന്ന സമയത്തൊക്കെ വേണ്ടത്ര ബഹുമാനം കൊടുക്കാതെ മാനിക്കാതെ അർജുനൻ ഭഗവാനെ അപഹസിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടക്കാനായിട്ടുള്ള സമയത്ത് എങ്ങനെയാണ് തേര് തിരിക്കണമെങ്കിൽ അല്ലെ, തേര് വലത്തോട്ട് തിരിക്കുന്നു പറയാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ അർജുനൻ എങ്ങനെയാ ചെയ്യണത്? വലത്ത് തോളില് ഭഗവാന്റെ വലത്ത് തോളിലൊരു ചവിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇടത്തോട്ട് തിരിക്കണമെങ്കിൽ ഇടത്ത് തോളിലൊരു ചവിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഭഗവാൻ അർജുനൻ ചെയ്തിരുന്നത്. പക്ഷെ അർജുനൻ ഒരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല? ഭഗവാൻ ആരാണ്, ഇത്രയും ഇതൊന്നും അർജുനൻ ചിന്തിച്ചില്ല. പക്ഷെ ഇപ്പൊ ഭഗവാന്റെ ഈ ഒരു രൂപവും ഇതൊക്കെ കണ്ടപ്പോ അർജുനൻ സഹിക്കാൻ പറ്റണില്ല. അർജുനൻ ഒരു വിശ്വോത്തര നാഥനോടാണ്, പരമപുരുഷനോടാണല്ലോ ഇതൊക്കെ ചെയ്തു പോയതെന്ന് ആലോചിച്ചിട്ട് അർജുനന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ്. പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് ഇതാ മാപ്പ് ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം കൃഷ്ണനെ കണ്ടപ്പോ, കൃഷ്ണന്റെ ഈ വിഭൂതികളെ കുറിച്ച് മനസ്സിലാക്കി, കൃഷ്ണന്റെ വിശ്വരൂപമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ അർജുനന് ആ ഒരു തന്റെ പിഴയായിട്ട് തെറ്റായിട്ട് അർജുനന് ഫീൽ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനോട് മാപ്പ് ചോദിക്കാണ്. ശ്ലോകങ്ങളൊന്നും ഇതിലില്ല, അതുകൊണ്ട് മാതേ വ്യഥാ മാ ച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരമൃഗമേതം വ്യപേത്പ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഭഗവാനും മനസ്സിലായില്ല അർജുനന് പേടിയായി എന്നുള്ളത്. അപ്പൊ അർജുനൻ പറയാണ്, ഭഗവാൻ അർജുനനോട് പറയാണ്, നീ എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു അന്ന് എനിക്ക് മനസ്സിലായി. അത് ഇതോടെ തീർന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നീ എന്റെ ഭക്തനാണല്ലോ, നിന്റെ സ്വസ്ഥത നീ കൈവരിക്കൂ. നിനക്ക് ശാന്തമനസ്കനായിക്കൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള രൂപം ഞാനിപ്പോ കാണിച്ചു തരാന്ന് പറയണം. അപ്പൊ ഭക്തന്മാർക്ക് നമ്മൾ പറഞ്ഞു വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹമില്ല എന്ന്. അപ്പൊ ഭഗവാന് അർജുനന് ഇഷ്ടമുള്ള രൂപത്തില് കാണിച്ചു കൊടുക്കാന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ നിനക്കിപ്പോ അർജുനന് പേടിയായെന്ന് മനസ്സിലായപ്പോ ഭഗവാൻ എന്ത് ചെയ്യണേ? ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ ദർശനം മാറ്റിക്കൊണ്ട് അർജുനന് ഇഷ്ടമുള്ള രൂപം കാണിച്ചു കൊടുക്കാനായിട്ട് പോകാണ്. സഞ്ജയ ഉവാച, സഞ്ജയൻ പറയാണ്, ഇത്യർജുനം വാസുദേവസ്തഥോക്തോ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂതാ പുനാ സൗമ്യ വപൂർമഹാത്മാ. ഇനി ഇത് പറഞ്ഞിട്ട് എന്താ
സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്യാണ്? തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഏത് രൂപത്തിലാ കാണിച്ചു കൊടുത്തത്? ചതുർഭുജ രൂപധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാന്റെ ചതുർഭുജ രൂപമാണ് പിന്നെ ആർക്ക് ദർശനം കൊടുത്തത്? അർജുനന് ഭഗവാൻ ദർശനം കൊടുത്തത്. കൃഷ്ണൻ ഭഗവാൻ അർജുനന് ദർശനം കൊടുക്കുന്ന ഏത് രൂപമാണ്? ചതുർഭുജ രൂപത്തില് ദർശനം കൊടുത്തു. ഭഗവാൻ പിന്നീട് ധൈര്യം പകരാനായി അപ്പൊ എന്താ ചെയ്യുന്നത്? പിന്നീട് ഭീതനായിരുന്ന ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ആദ്യം ചതുർഭുജത്തിലാണ് പിന്നെ കാണിച്ചു കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരു കൈകളോട് കൂടിയ ശ്യാമസുന്ദര രൂപത്തിലും ഭഗവാൻ അർജുനന് ദർശനം കൊടുത്തു. അപ്പൊ വിശ്വരൂപം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ചതുർഭുജ രൂപത്തിൽ കാണിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തില് കാണിച്ചു കൊടുക്കാണ്? ദ്വിവിജ രൂപത്തില് ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ രൂപത്തിലുള്ള എന്താണ് ഓടക്കുഴൽ വിളിക്കുന്ന ആ ഒരു രൂപത്തില് ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത് അർജുനന്. അപ്പൊ ഭഗവാൻ ഇതേപോലെ തന്നെ ഭഗവാന്റെ ഈ രൂപം ദർശിക്കാനായിട്ട് ദേവന്മാർക്ക് പോലും സാധിക്കില്ല എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ കൃഷ്ണൻ ദേവകിയുടെ പുത്രനായിട്ട്, ദേവകി വാസുദേവരുടെ പുത്രനായിട്ട് അവരുടെ മുന്നിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഏത് രൂപത്തിലാണ്? ഈ ചതുർഭുജ രൂപത്തിലാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷയനുസരിച്ചാണ് മനുഷ്യരൂപത്തില് ദ്വിജനായിട്ടുള്ള ശ്രീകൃഷ്ണനായിട്ട് വരുന്നത് തന്നെ. ഇതേപോലെ തന്നെ എന്താ പറയുന്നത്, ഭഗവാന്റെ ആ രൂപം ആർക്കും ദർശിക്കാനായിട്ട്, ദേവന്മാർക്ക് പോലും ദർശിക്കാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ദേവകിയുടെ ഗർഭത്തില് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് എല്ലാ ദേവീ ദേവന്മാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഭഗവാൻ ദ്വിഭുജ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കണമെങ്കിൽ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ആ ഒരു ദർശനം കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നത്. എല്ലാ ദേവി, നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലല്ല നമ്മൾ ആ ഒരു സ്ലൈഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ദേവകി ഇരിക്കുമ്പോ ഇതായൊരു പിക്ചർ വന്നതിന്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ദേവന്മാരെല്ലാം കാത്തു നിൽക്കുന്ന ഒരു രീതിയിലായിരുന്നു. ഇനി ഇതിലെന്താ പറയണത്? ഭഗവാൻ സൗമ്യ വപു എന്ന പദം വളരെ പറയുന്നത്. ഭഗവാനെ എങ്ങനെ പറയണ? സൗമ്യ വപു എന്നാ പറയുന്നത്. സൗമ്യ വപു എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏറ്റവും സുന്ദരമായ ശരീരമാണ് എന്ത്? സൗമ്യ വപുസ് എന്ന് പറയുന്നത്. കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും ശാരീരിക സൗകുമാര്യത്തിൽ ആകൃഷ്ടനായി എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം എല്ലാവരും ആകർഷിക്കുന്ന ഒരു രൂപമാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സർവ്വ ആകർഷകനാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ശരീരവും അങ്ങനെ തന്നെയാണ്, എല്ലാവരും ആകർഷിക്കുന്നതാണ്. അപ്പൊ ഇരു കൈകളോട് കൂടിയ ഭഗവാന്റെ സാധാരണ രൂപം. അപ്പൊ ഭഗവാന്റെ സാധാരണ രൂപം ഏതാണെന്ന് മനസ്സിലാക്കണം നമുക്കിതില്. ഏതാണ്? ഇരു കൈകളോട് കൂടിയ ശ്യാമസുന്ദര രൂപമാണ് ഭഗവാന്റെ രൂപം. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവാം വിധോർജുന ജ്ഞാതൃം ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പോ അർജുനനോട് എന്താ പറഞ്ഞു കൊടുക്കണേ? എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും കഴിയുള്ളൂ. അപ്പൊ ഭഗവാനെ നേരിട്ട് കാണണമെങ്കിൽ, ഭഗവാനെ അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാനിൽ ഏകാഗ്രമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഇവിടെ മനസ്സിലാക്കി തരണം. ഭഗവാന്റെ ദ്വിവിജ രൂപം ദർശിക്കണമെങ്കിൽ എന്താണ്? അത്രയും ഭക്തി ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമേ നേരിട്ട് കാണാനും ദർശിക്കാനും സാധിക്കുള്ളൂ. അങ്ങനെ ഭഗവാനിലേക്ക് കടക്കണമെങ്കിൽ തന്നെ, ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ ഒരു മാർഗത്തിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഭക്തി നമ്മൾ പറഞ്ഞു പല രീതിയിലും നമുക്കത് കാണിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, എന്താണ് പറയാ, ഉപവാസങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഭഗവാൻ അവതരിച്ച ദിവസങ്ങൾ, ജന്മാഷ്ടമി ദിവസം, ഏകാദശി ദിവസം, ഇതൊക്കെ നമ്മൾ ഉപവസിക്കുക. ഉപവാസം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ ഉപവസിക്കുക, ഭഗവാന്റെ അടുത്തിരിക്കുക എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ആ ഒരു ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ശാരീരികമായ തപസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉപവാസങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ അന്നത്തെ ദിവസം കൂടുതൽ
നാമം ജപിക്കും, ഭഗവതം വായിക്കും, ഭഗവത്ഗീത വായിക്കും. ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് എന്തിനാണത്? ഭഗവാനായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ഭഗവാനായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തപസ്സുകളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തില് നമ്മൾ പ്രചരിപ്പിക്കാന്ന് മാത്രമല്ല, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാന്നുള്ളതും കൂടി നമുക്ക് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ആ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാനോട് ഏകാഗ്രമായിട്ടുള്ള ഒരു ഭക്തിയും അതേപോലെ തന്നെ ഭക്തിയുടെ സേവനങ്ങളും ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാനെ ഈ രൂപത്തിൽ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാന്. ഇനി ഒരു കഥയാണ് ഇവിടെ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ലാസ്റ്റ് പറയാം. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദിവ്യജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്തു? ഭഗവാന്റെ വിശ്വരൂപം മറച്ചു പിടിച്ചിട്ട് വിശ്വരൂപം മാറ്റിയിട്ട് ഭഗവാൻ എന്ത് ചെയ്താണ്? ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപം കൈക്കൊണ്ടു, ഒടുവിൽ ദിവ്യജനായിട്ടുള്ള സ്വന്തം സ്വരൂപവും കൈക്കൊണ്ടു എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ഫസ്റ്റ് പിന്നീട് എന്ത് ചെയ്തെന്ന് പറഞ്ഞു? കൃഷ്ണൻ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിൽ വന്നു, വിശ്വരൂപത്തിൽ നിന്ന് നാരായണ രൂപത്തിൽ വന്നു. അതിനുശേഷം എന്ത് ചെയ്തു? ദിവ്യജനായിട്ടുള്ള 2 കൈകളോട് കൂടിയ സ്വരൂപവും കൈക്കൊണ്ടു. അപ്പൊ ഭഗവാന്റെ രൂപം ഏതാണ്? ബേസിക്കലി സ്വരൂപം കൈക്കൊണ്ടു എന്ന് പറയുമ്പോൾ ദിവ്യജനായിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപമാണ് ഭഗവാന്റെ ശരിക്കുള്ള രൂപം എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിലും ഒടുവിൽ ദിവ്യജനായിട്ടുള്ള സ്വരൂപവും കൈക്കൊണ്ടു എന്നാ പറയുന്നത്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദിവ്യജ കൃഷ്ണൻ രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ ഈ വൈദിക ഗ്രന്ഥങ്ങളിലെല്ലാം പറയപ്പെടുന്ന ഈ ചതുർഭുജ രൂപം, ഭഗവാന്റെ ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാന്റെ വിഷ്ണു രൂപങ്ങള്, ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാന്റെ ആദിമമായ ഈ ദ്വിബീജ രൂപത്തില് ഭഗവാന്റെ 2 കൈകളോട് കൂടിയ കൃഷ്ണന്റെ രൂപത്തിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിച്ചത് എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ഏതാണ്? നമ്മൾ ഈ പറഞ്ഞ 2 കൈകളോട് കൂടിയ ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം, എല്ലാവരെയും ആകർഷിപ്പിക്കുന്ന ആ ശ്യാമസുന്ദര രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം. അതുകൂടാതെ ഈ പറഞ്ഞ ചതുർഭുജ രൂപത്തിലും ഈ പറഞ്ഞ എല്ലാ രൂപത്തിലും വരുന്നത് എങ്ങനെയാണ്? ഈ രൂപത്തിൽ നിന്നാണ് ഇതൊക്കെ ഉത്ഭവിച്ചിരിക്കുന്നത്. ഭഗവാൻ ആരാണ്? ഭഗവാൻ നമുക്കറിയാം, ബ്രഹ്മസംഹിതയിൽ പറയുന്ന ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം, എല്ലാത്തിനും കാരണമായിട്ടുള്ള കാരണഭൂതനാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഈ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് പിന്നെ എല്ലാ അവതാരങ്ങളും എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത്. എല്ലാ നാരായണ രൂപങ്ങളും എല്ലാം അവതരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിൽ നിന്നാണ്. അപ്പൊ ബേസിക്കലി ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാന്റെ ഈ കൈകളോട് കൂടിയ ഏത് രൂപം? ശ്യാമസുന്ദര രൂപമാണെന്ന് നമുക്ക് മനസ്സിലാവാണ് ഇതില്. മത് കർമ്മ കൃൻ മത് പരമോ മത് ഭക്ത സംഘവർജിതാഃ നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇനി ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? അർജുനനോട് പറഞ്ഞെടുക്കണേ, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനോട് പറഞ്ഞെടുക്കാണ് ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക, പിന്നെ കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. അപ്പൊ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനോ നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി കർമ്മം ചെയ്യാതെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് മാത്രം കർമ്മം ചെയ്യുക.
പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, പിന്നെ എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുക. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആരായിരിക്കണം? ഭഗവാനായിരിക്കണം. ഭഗവാനായിട്ടുകൊണ്ട് ഭഗവാനായിരിക്കണം നമ്മളെ ജീവിതത്തിന്റെ പരമലക്ഷ്യം. അങ്ങനെ കരുതിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. സർവചരാചരങ്ങളോടും, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ള ഭക്തന്മാരാണ് ഭഗവാനെ പ്രാപിക്കുമെന്ന് പറയുന്നത്? ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, പിന്നെ കാമ്യകർമ്മങ്ങളോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, ജീവിതത്തിന്റെ പരമലക്ഷ്യം ആരായിട്ട് കരുതുക? ഭഗവാനാണെന്ന് കരുതുക, സർവ ചരാചരങ്ങളെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ എന്നെ പ്രാപിക്കുമെന്നതിന് യാതൊരു സംശയമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, പിന്നെന്താണ്, കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം പെടാതെ എന്ത് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്താണ്? ഭഗവാനാണെന്ന് കരുതുക. പിന്നെ എല്ലാ സർവഭൂതങ്ങളോടും സർവചരാചരങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ എന്താണ്? നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ്? അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥമുപയുഞ്ചതഃ നിർബന്ധ കൃഷ്ണ സംബന്ധ യുക്തം വൈരാഗ്യം ഉച്യതേ എന്ന് പറയുന്നത്. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നത്, കൃഷ്ണനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടല്ലാതെ ആരും യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഏതൊരു വ്രതത്തെയും അതിനെയാണ് നമ്മൾ കൃഷ്ണകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആരായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാനുമായിട്ട് കണക്ട് ആയിരിക്കണം. അല്ലാതെ നമ്മൾ യാതൊരു പ്രവർത്തികളും ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരില് ഫലങ്ങളിൽ ആസക്തി പാടില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളിലെ ആസക്തി പാടില്ല. ഇതെല്ലാം എങ്ങനെ സമർപ്പിക്കണം? ഈശ്വരന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അപ്പൊ ഒരാൾക്ക് കച്ചവടം ചെയ്യാം, കച്ചവടം ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലം ഇല്ല. പക്ഷെ കച്ചവടത്തിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യണം? അത് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് നമുക്ക് പ്രവർത്തി ചെയ്യാം. ഈ ഭൗതികതയിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തം, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എങ്ങനെ ചെയ്യണം? ഭഗവാൻ അനുകൂലമാക്കിക്കൊണ്ട് ചെയ്യാൻ ശ്രമിക്കാം. നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തുകൊണ്ട് പോകാം. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? അത് ഭഗവാൻ അനുകൂലമായിട്ട്, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിന് ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ നമുക്ക് എന്ത് പ്രവൃത്തിയും ചെയ്യാനായിട്ട് സാധിക്കും. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദിനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവ ഭക്തിയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് പറഞ്ഞു. കരകളഞ്ഞ ഭക്തി സാധന ചെയ്യുന്നവർ എന്താണ്? ഈ പറഞ്ഞ എല്ലാതും എങ്ങനെയാണ്? ഭഗവാന് അനുകൂലമായിക്കൊണ്ടായിരിക്കും ചെയ്യാനായിട്ട് പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ ആ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും? അപ്പോ നമ്മൾക്ക് എന്താ പറയാ, ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം അത് നമുക്ക് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം, ഭഗവാനെ അനുകൂലമാക്കിക്കൊണ്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയിൽ അനുകൂലമാക്കിക്കൊണ്ട് ചെയ്താൽ തന്നെ അതിന്റെ നമ്മൾക്ക് എന്തുണ്ടാവുന്നില്ല? നമ്മൾ അതിന്റെ ഫലത്തിൽ ആസക്തി നമുക്ക് തോന്നുന്നില്ല. അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഫലത്തിൽ ആസക്തി ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് അതിനോട് ഉത്കണ്ഠ വരുന്നില്ല, അത് എന്താകും എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നില്ല. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ നമുക്കറിയാം, ഒരു ക്ഷണികം വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? അതൊരു ക്ഷണികം മാത്രമേ ഉണ്ടാവും, കുറച്ച് സമയത്തേക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു രൂപമാണ് എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത്. ഈ ചെറിയൊരു സമയത്തേക്ക് മാത്രമാണ് വിശ്വരൂപം വന്നതും, ഭഗവാൻ കാലരൂപത്തിൽ വന്നതും, പിന്നെ ചതുർഭുജത്തിൽ വന്നതും ഒക്കെ ചെറിയൊരു സമയത്തേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ സ്വന്തം രൂപത്തിലേതാ വന്നത്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിൽ, അല്ലെ, ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ. അപ്പൊ ഈ വിശ്വരൂപം മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് എങ്ങനെയാ വ്യത്യാസത്തിലിരിക്കുന്നത്? മറ്റുള്ള രൂപങ്ങളെല്ലാം ശാശ്വതമായിട്ടുള്ളതാണ്, അവർക്കൊക്കെ ധാമകളുണ്ട്, എല്ലാത്തിനുണ്ട്. പക്ഷെ വിശ്വരൂപം എന്ന് പറയുന്നത് ആ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രം വന്ന ഒരു രൂപമാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്. അതാണ് വിശ്വരൂപത്തിന് മറ്റുള്ള രൂപങ്ങളിൽ നിന്നുള്ള പ്രത്യേകത. ഇനി ഇതിലൊരു കഥ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കനകദാസ് എന്ന് പറഞ്ഞൊരു ഭക്തന്റെ കഥയാണ്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഉടുപ്പി ക്ഷേത്രം കേട്ടിട്ടുണ്ടാവും. ആ ഉടുപ്പി ക്ഷേത്രത്തിൽ നടന്നൊരു സംഭവമാണ് ഈ പറയുന്നത്. ഭഗവാന്റെ ഒരു കഥ. അതായത്
കനകദാസ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു. ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു, വലിയൊരു ഭക്തനായിരുന്നു. ഇതേപോലെ തന്നെ ഭഗവാനെ കീർത്തിച്ച് എപ്പോഴും എന്താ പറയാ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കനകദാസ്. അദ്ദേഹം ഉടുപ്പി കൃഷ്ണന്റെ ഭക്തനായിരുന്നു നമ്മൾ പറഞ്ഞില്ല. അപ്പൊ അവിടെ അമ്പലത്തില് അകത്തേക്ക് കയറക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ നിയമങ്ങൾ പറഞ്ഞു വെച്ചാല് പണ്ട് കാലത്ത് ബ്രാഹ്മണന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ, അമ്പലത്തിന്റെ അകത്തോട്ട് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഉടുപ്പി കൃഷ്ണനെ ദർശിക്കാനായിട്ട് ബ്രാഹ്മിൻസിന് മാത്രമേ അന്നത്തെ കാലത്ത് അവിടെ സാധിച്ചിരുന്നുള്ളൂ. കാരണം ഭഗവാൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധരായവർക്ക് മാത്രമേ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു നിയമം. ഭഗവാൻ അത്രയും പരിശുദ്ധനാണ്. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. ഭഗവാൻ പരിശുദ്ധനായതുകൊണ്ട് തന്നെ അത്രയും പരിശുദ്ധി ഉള്ളവർക്ക് മാത്രമേ അമ്പലത്തിന്റെ അകത്തേക്ക് കയറ്റി വിട്ടിരുന്നുള്ളൂ. അപ്പൊ ബ്രാഹ്മണന്മാർക്ക് മാത്രമേ എന്തുണ്ടായിരുന്നുള്ളൂ, അമ്പലത്തിന്റെ അകത്തേക്കുള്ള പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ നിർഭാഗ്യവശാല് കനകദാസ് ഒരു ബ്രാഹ്മണൻ അല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ പ്രവേശനം ഇല്ലാത്തവർക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഭഗവാൻ ഇരിക്കുന്ന അമ്പലത്തിന്റെ ഉള്ളില് എന്താണ് ഒരു ചെറിയൊരു ജനലുണ്ട്. അതായത് അതിന്റെ ബാക്ക് സൈഡിൽ ആ ജനലിൽ കൂടെയാണ് അവർക്കൊക്കെ ദർശനം കിട്ടിയിരുന്നത്. അപ്പൊ ഭഗവാന്റെ ബാക്ക് സൈഡാണ് അവർക്ക് ദർശനം കിട്ടുന്നത്. അപ്പൊ ഭഗവാൻ ഇരിക്കുന്നതിന്റെ ബാക്കിലുള്ള ചമരിലുള്ള ഒരു ജനല്, അതിൽ കൂടെയാണ് ദർശനം കിട്ടുന്നത്. അപ്പോ സാധാരണ മറ്റുള്ളവർ മുഴുവനും ഭഗവാനെ ദർശിക്കുന്നത് ഭഗവാന്റെ ബാക്ക് സൈഡാണ് അവർക്കൊക്കെ ദർശിക്കാൻ സാധിക്കുക. പക്ഷെ കനകദാസ് എന്നും എന്ത് ചെയ്യും, ആ ബാക്കിൻ സൈഡില് അവിടെ നിന്നുകൊണ്ട് ഭഗവാനെ കീർത്തനങ്ങൾ ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കും. അത്രയും ഭക്തനായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഭഗവാന് കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് മനസ്സിൽ വിഷമിച്ചു കീർത്തനം ചൊല്ലാണ്. എന്താണ്, ഭഗവാന്റെ ആ തിരുമുഖം ഒന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ കനകദാസിന്. അപ്പൊ ആ തിരുമുഖം കാണാൻ ആഗ്രഹം ഉണ്ടെന്നുള്ളത് ആ കീർത്തനം ചൊല്ലുമ്പോ ആ മനസ്സിലൊരു ആഗ്രഹമാണല്ലോ, അതിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക കീർത്തനങ്ങള്. പക്ഷെ ശരിക്കും നമുക്കറിയാം ഭഗവാൻ അവിടെ ദർശിക്കാൻ ഇവർക്കൊന്നും സാധിക്കുന്നില്ല. പെട്ടെന്ന് ഭഗവാന്റെ ഭക്തനാണെന്ന് നമ്മ പറഞ്ഞില്ല കനകദാസ്. പെട്ടെന്ന് ഭഗവാൻ എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കില് കനകദാസിന്റെ ആ കീർത്തനത്തില് അത്രയും ഭഗവാൻ ആ ഒരു ഭക്തനിൽ പ്രസാദിച്ചുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ അപ്പൊ ഇവിടേക്ക് തിരിഞ്ഞു നിൽക്കാണ്, ബാക്കിൽ ജനലാണ്, ഫ്രണ്ടിലോട്ടാണ് ദർശനം കൊടുക്കുന്നത്. പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്യാണ്, ഒരൊറ്റ തിരിഞ്ഞിട്ട് അപ്പുറത്തോട്ട് ദർശനം കൊടുക്കുക ചെയ്യണത്. അപ്പൊ ആ ജനലിൽ കൂടെ ആർക്ക് ദർശനം കിട്ടാണ്, കനകദാസിന് ഭഗവാന്റെ തിരുമുഖം ദർശിക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അവിടെ അമ്പലത്തിൽ പോയി കഴിഞ്ഞ ദർശനം ആ ജനലിൽ കൂടെയാണ്, തിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു രൂപത്തിലാണ് ഇപ്പോഴും നമുക്ക് അവിടെ ദർശനം കിട്ടുന്നത്. ശരിക്കുമുള്ള ഒരു ഫ്രണ്ടിൽ കൂടെ കയറി കഴിഞ്ഞാൽ ദർശനം അങ്ങനെയാണ് അവിടെ ഉടുപ്പിൽ പോയവർക്ക് മനസ്സിലാകും. അങ്ങനെ ആ ഒരു ദ്വാരത്തിലൂടെ ദർശനം കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഭഗവാൻ ആരാണ്, ഭക്തവത്സലനാണ്. ആ ഒരു ഭക്തന്റെ ഒരു പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്, ഭഗവാൻ ശരിക്കും ഉണ്ടായിരുന്നിടത്തുനിന്ന് ഒറ്റ തിരിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് ദർശനം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അതാണ് കനകദാസ് എന്ന് പറഞ്ഞ ഒരു ഭക്തന്റെ ഒരു കഥയാണിത് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃദ്ധിക്ക് ജയ. ശ്രീല പ്രഭുപാദിക്ക് ജയ. ശ്രീല ഗുരുദേവിക്ക് ജയ. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദ്യം പറയട്ടെ, അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? ഹരേ കൃഷ്ണ. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്. കൃഷ്ണന്റെ മറ്റുള്ള അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? എല്ലാ അവതാരങ്ങളും വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു, പക്ഷേ അതില്ല. വിശ്വരൂപത്തിന് അതില്ല. അത് ആ ഒരു ക്ഷണിക നേരത്തേക്ക് മാത്രം ഉണ്ടായിട്ടുള്ളതാണ് വിശ്വരൂപം. ലോകമുണ്ട്. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രർക്ക് ഉപമിച്ചു കൊടുത്തത്? 1000 സൂര്യന്മാർ പ്രകാശം ആണ്. ശ്ലോകം 26 ഇതിനെ കുറിച്ചാ പറഞ്ഞത്. രാഷ്ട്രപുത്രന്മാരെല്ലാവരും രാഷ്ട്രപുത്ര, അവര് രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണരൊക്കെ എല്ലാ പ്രമുഖരും വായു കൂടെ പോകുന്നത് കണ്ടു.
എല്ലാവരും ഭഗവാന്റെ ദ്രംഷ്ടയിൽ ചതഞ്ഞരിഞ്ഞു പോകുന്നതും ഭഗവാന്റെ വായുകളിലേക്ക് കയറി പോകുന്നതും കണ്ടില്ല. പാണ്ഡവന്മാരൊഴികെയുള്ള ബാക്കി എല്ലാവരും പോകുന്ന പറഞ്ഞത് അല്ലെ. ശ്ലോകം 32 ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? സമസ്ത ലോകങ്ങളെയും കാലമാകുന്നു ഞാൻ കാണുന്ന ജനെല്ലാം നശിപ്പിക്കുവാനാണ് ജനങ്ങളെല്ലാം നശിപ്പിക്കുന്നവനാണ് ഞാൻ ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. നീ അതെ, ഭഗവാൻ ആരാണെന്ന് പറയുകയാണ്, ഞാൻ കാലമാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജനങ്ങളെ നശിപ്പിക്കാനായിട്ട് കാണുന്ന സമസ്ത ലോകങ്ങളെ നശിപ്പിക്കുന്ന കാലമാകുന്നു ഞാൻ എന്നാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ ഭഗവാൻ. 33 എന്താ പറഞ്ഞത്? അതുകൊണ്ട് അർജുനനോട് എന്താ പറഞ്ഞു? എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ പറ്റില്ല. രാജ്യം ഭരിക്കും. ഞാൻ ഇവരൊക്കെ മുമ്പേ കൊന്നതാണ്. കഴിഞ്ഞു. അത് അർജുനനെ വിളിച്ചിരിക്കുന്ന സവ്യസാചിൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാവരും കഴിഞ്ഞു. ഇനി നീ ശത്രുക്കളെ ജയിച്ച് സമർത്ഥമായി രാജ്യം ഭരിക്കൂ പറഞ്ഞു. അപ്പൊ അർജുനൻ ഒരു ഉപകരണം മാത്രമാണ് ഭഗവാന്റെ. അർജുനൻ അല്ല, ഉപകരണം മാത്രമാണ്. നമ്മളൊക്കെ ഭഗവാന്റെ ഓരോ ഉപകരണങ്ങളാണ്. ഭഗവാൻ എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ അതൊക്കെ പ്രവർത്തിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാനിപ്പോ ഇരുന്ന് ഈ ക്ലാസ് എടുക്കുന്നതും നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നതും ഇതൊക്കെ ഓട്ടോ സെറ്റ് ആണ്. ഭഗവാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാതും. അപ്പൊ നമ്മളതൊക്കെ ആ സമയത്ത് നമ്മളെ കൊണ്ട് അത് തോന്നിക്കുന്നു, നമ്മളത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് യാതൊരു റോളും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കി തരുന്നത് അല്ലെ. കാരണം അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് വിഷമിച്ച് കരഞ്ഞിരിക്കുകയായിരുന്നു, നമുക്കറിയാം. പക്ഷെ ഇതൊക്കെ എന്താണ്? ഓൾറെഡി ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അർജുനനെ ഒരു പേരിന് മാത്രമാണ് അർജുനൻ, അതൊരു ഉപകരണമാക്കിക്കൊണ്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ആര് ചെയ്തു കഴിഞ്ഞു? ഓൾറെഡി ഭഗവാൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്നുള്ളത് ഇപ്പൊ ഈ ശ്ലോകത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അല്ലെ. നമ്മൾ നോക്കുമ്പോ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റില്ല, അർജുനൻ അവരെ വധിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അർജുനൻ കരയാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? ഓൾറെഡി ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞ കാര്യമാണ്. അർജുനനെ ഒരു ഉപകരണമാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശ്ലോകം 52 സുദൃദശം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദേവന്മാർ പോലും ദർശിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദേവന്മാർക്ക് പോലും ചെയ്യാനായിട്ട് കാണാനായിട്ട് പറ്റാത്ത സുദൃദർശനം എന്ന് പറയാൻ കാരണം ദേവന്മാർക്ക് പോലും കിട്ടാത്തൊരു രൂപമാണ് അല്ലെ. കാണാൻ ദർശിക്കാത്തൊരു രൂപമായത് കൊണ്ടാണ് ഭഗവാന്റെ സാധാരണ രൂപത്തെ മറ്റുള്ളവർക്ക് ദർശിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ രൂപത്തിനെ ഇങ്ങനെ പറയുന്നത്. തപസ്, വേദപഠനം, തത്വചിന്തനം ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചെന്ന് വരും. പക്ഷെ ഭഗവാന്റെ ഈ ഏത് രൂപമാണ്? ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ബ്രഹ്മാവോ ശിവനോ പറഞ്ഞ ഈ ദേവന്മാർക്ക് പോലും ഭഗവാനെ ഈ രൂപത്തിൽ ദർശിക്കാനായിട്ട് അവരൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദേവകി ഗർഭത്തിലായിരിക്കുമ്പോ ആ അത്ഭുതം കാണാനായിട്ട് എല്ലാ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് പറയുന്നത്. കാരണം ഭഗവാനെ ആ ദിവ്യ രൂപത്തില്, ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് ഭയങ്കര അമൂല്യം, ദേവന്മാർക്ക് പോലും പറ്റാത്തത്. അതുകൊണ്ടാണ് ആ ദർശനത്തിന് എന്ന് പറഞ്ഞ സുദൂർദർശനം എന്ന് പറയുന്നത്. ആ ഒരു ദർശനത്തിന് 11:54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക എന്ന് പറഞ്ഞത്? പ്രാർത്ഥന, തപസ്, മാർഗങ്ങളിലൂടെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഏകാഗ്ര ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ, കാണാനും അറിയുവാനും സാധിക്കുന്നു. ഭക്തിയാണ് വേണ്ടത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താന്നും കൂടി നമുക്ക് പറഞ്ഞു തന്നു. ഭക്തിയുടെ സേവനാണെന്ന് പറഞ്ഞു അല്ലെ. ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ഭഗവാൻ അറിയാൻ സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി കൂടണമെങ്കിൽ, ഭക്തി നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് ഭക്തി ഉണ്ടെന്ന് തന്നെ മനസ്സിലാവുള്ളൂ. നമ്മൾക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ നാമവും ജപിച്ച് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കത് ഭക്തി കൂടാനും പോകുന്നില്ല, നമുക്കത് ഫീൽ ചെയ്യാനും പോകുന്നില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഭഗവാൻ എന്നും മാല ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭഗവാന് പ്രസാദം നിവേദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ്? നമ്മൾ ശരിക്കും സേവ ചെയ്യാണ് അല്ലെ. അപ്പൊ നമുക്ക് കൂടുതൽ ഭഗവാനോടൊരു അടുപ്പം വരാണ് അല്ലെ. ഇത് രണ്ടു തമ്മിൽ നിങ്ങൾക്ക് വ്യത്യാസം ഫീൽ ചെയ്യണില്ലേ? പറയുമ്പോ തന്നെ നമ്മൾ ഈ ഭക്തി ഉണ്ടെന്ന് നമ്മൾ വെറുതെ പറഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോകുകയാണ്, നമ്മൾ പ്രാർത്ഥിച്ചു വരുന്നു, നമ്മൾ നാമം ജപിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നതും ഭഗവാന് വേണ്ടിയിട്ട് കീർത്തനങ്ങൾ ആലപിക്കുക, ഭഗവാന് മാല ചാർത്തി കൊടുക്കുക, ഭഗവാന് വേണ്ടിയിട്ട് പ്രസാദം, ഭഗവാന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭഗവാന് നിവേദിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോ ഇതിൽ ഏതിനാണ് നിങ്ങൾക്ക് കൂടുതൽ നമുക്ക് ഭഗവാനോട് അടുപ്പം ഫീൽ ചെയ്യാം? എല്ലാതും ചെയ്ത്
ചെയ്യുമ്പോഴല്ലേ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ പറഞ്ഞ ഭക്തിയുടെ സേവനമാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയും ഭക്തിയുടെ സേവനവും രണ്ടും ഒന്ന് തന്നെ. പക്ഷെ നമുക്ക് കൂടുതൽ ഭഗവാനിക്ക് അടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. കാണുന്നവരോട് മുഴുവനും ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മളെ ലക്ഷ്യം എന്താണ്? എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും ഭഗവാനെ കുറിച്ച് പറയാം. നമ്മളിപ്പോ ഭഗവത്ഗീത ക്ലാസ്സിൽ നിങ്ങൾ എന്താണോ പഠിച്ചത് അത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മളുടെ ഭക്തി വർദ്ധിക്കുന്നത്. കാരണം നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിനെ കുറിച്ചിട്ട് നമ്മൾ മറ്റുള്ളവർ പറഞ്ഞു കൊടുത്ത് അവർക്കും ഭഗവാനിൽ താല്പര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അവിടെ ആ ഒരു ഭക്തി വളർന്നു വരുന്നത്. എല്ലാവരിലേക്കും അത് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ചുറ്റുമുള്ളവർ മുഴുവൻ ആരായിട്ട് മാറാണ്? ഭക്തന്മാരായിട്ട് മാറാണ് ചെയ്യുന്നത്. നല്ലൊരു സമൂഹം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഭക്തന്മാരുടെ ഇടയിൽ നിൽക്കുന്നതും ഭക്തി ഇല്ലാത്തവരുടെ ഇടയിൽ നിൽക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യില്ലേ? കാരണം ഭക്തിയുള്ള എല്ലാവരുടെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കും അത് കൂടിക്കൊണ്ടിരിക്കും. എല്ലാവരും അത്, കാരണം ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ ഒരാളല്ലെങ്കിൽ ഒരാൾ ചെയ്യണം, ഒരാൾ മാല കെട്ടുന്നു, ഒരാൾ ചെയ്യുന്നു. അപ്പൊ നമുക്ക് അതിനോടൊരു വേറൊരു സന്തോഷമായിരിക്കും നമുക്ക് ഉണ്ടാവണം. അതേ സ്ഥാനത്ത് ഭക്തി ഇല്ലാത്തൊരു ഇതിലാണ് നമ്മൾ നിൽക്കണെന്ന് അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ നമ്മൾ വരികയാണെങ്കിലോ നമുക്കത് ചെയ്യുന്നതും നമുക്ക് ബുദ്ധിമുട്ടാണ്. ആ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് താല്പര്യം കൂടി ഇല്ലാണ്ടാവുമ്പോൾ നമുക്ക് വളരെ പ്രയാസമായിരിക്കും അത്. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും ഇതിലേക്ക് കൊണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും അവസരം ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ പറഞ്ഞു കൊടുക്കുക ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ 55 എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാനെ പ്രാപിക്കുക എന്ന് പറയുന്നത്? 55ാമത്തെ ശ്ലോകത്തില് കർമ്മം ചെയ്യുകയും പെരുമാറുകയും ചെയ്യും. പ്രാപിക്കാനായിട്ട് ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനാണെന്ന് കരുതണം. അതെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ലക്ഷ്യം ഭഗവാനാണെന്ന് കരുതണം. പിന്നെ നമ്മളൊരു കഥ പറഞ്ഞു, കനകദാസിന്റെ ഒരു കഥയാണ് പറഞ്ഞത്. കനകദാസ് ഭഗവാന്റെ വലിയൊരു ഭക്തനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഭഗവാന്റെ ദർശനം കിട്ടിയ കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ 11ാമത്തെ അധ്യായം നല്ലൊരു അധ്യായമാണ്, വലിയൊരു അധ്യായമാണ് ശരിക്കും. പക്ഷെ ഇതിൽ കുറച്ച് ശ്ലോകങ്ങളെ പറഞ്ഞിട്ടുള്ളല്ലോ. അതുകൊണ്ട് അത് 1 മണിക്കൂർ കൊണ്ട് തീർന്നതിന് ഉള്ളവർ മുഴുവൻ വായിച്ചു നോക്കാം. നമുക്ക് നല്ല വിശ്വരൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അധ്യായമാണ്. വായിക്കുമ്പോ തന്നെ നമുക്കത് ഫീല് ചെയ്യുന്ന ഒരു അധ്യായമാണ്. ശരിക്കും നമ്മൾ ശരിക്കും അത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് നമുക്ക് ആഗ്രഹം തോന്നുന്ന ഒരു അധ്യായമാണ്. ഹരേ കൃഷ്ണ, എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. അതായത് ഹരേ കൃഷ്ണ, സവ്യസച്ചിൻ എന്ന് പറയുമ്പോ അതിന്റെ വാക്കിന്റെ ഒരർത്ഥം സവ്യസാചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പ് ചെയ്യുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി, അമ്പയത്തില് ശ്രേഷ്ഠനായ വ്യക്തിനെ പറയുന്നതാണ് സവ്യസാചി എന്ന്. അപ്പൊ അതുകൊണ്ടാണ് അർജുനനെ സവ്യസാചിൻ എന്ന് വിളിക്കുന്നത്. സവ്യസാചി സവ്യസാചി എന്ന് പറയുന്നത്.